ടെംപ്റ്റിംഗ് റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയും കൂടിയാണ്. പിന്നെ ഇത് നമ്മുടെ അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചേർന്ന് പോകും. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങാനായിട്ട് കുറച്ച് പരലിപ്പും കൂടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോളയൊക്കെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ആദ്യമേ നമ്മൾ തീ കൂട്ടി വെച്ചാൽ മുട്ടയൊക്കെ പൊട്ടിപ്പോകും. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്തോ, എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഗ്രേറ്ററിലിട്ട് ഇങ്ങനെ നല്ല നേരിയതായിട്ട് അരിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് നല്ല കനം കുറഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെയ്യണേ. അതിൻ്റെ കൂഞ്ഞൊക്കെ കളയണം കേട്ടോ. പിന്നെ ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മുട്ട പുഴുങ്ങുമ്പോഴത്തേക്കും വിനാഗിരി ചേർക്കാറുണ്ടെന്ന് പറഞ്ഞേക്കാം, പക്ഷെ ഞാനിതുവരെയും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ചില്ലേ ആ സവോള, അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ ഇങ്ങനെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും ആ സവോളയിലൊക്കെ ഉള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നു തുടങ്ങും. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് ഈ സവോള ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ എന്ത് സവോള ഇട്ടത് എന്നിട്ട് ഒരുമാതിരി വാടി വന്നപ്പോൾ തന്നെ ഇത്രയായി. ഇച്ചിരി സമയമെടുത്ത് ചെറിയ തീയിലൊക്കെ കുറച്ചായിട്ട് ഇങ്ങനെ ഇളക്കി വേണം ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ. എങ്കിൽ മാത്രമേ അത് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി നോക്കണം. ഇളക്കി നോക്കുമ്പം അതിനിങ്ങനെ വെള്ളം ഇങ്ങനെ ഊർന്ന് വരുന്നതായിട്ട് കാണാം കേട്ടോ. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നൊരു കോവിഡ് ജ്യൂസാണ്. കോവിഡിന് സമയത്ത് ഞങ്ങൾ കഴിച്ചൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അത് വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്കും ഞങ്ങളുടെ ഈ ടെംപ്റ്റിംഗ് ഫാമിലിയിലേക്ക് കുറച്ച് സബ് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ ഉള്ളിയൊക്കെ ഏകദേശം നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിങ്ങനെ അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, അതൊരു 1/4 ടീസ്പൂണൊക്കെ മതി. ഒത്തിരി മല്ലിപ്പൊടി വേണ്ട കേട്ടോ. എന്നിട്ട് ആ മല്ലിപ്പൊടിയുടെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയൊക്കെയാണ്. മുളക് പൊടി നമ്മളിതുവരെയും ചേർത്തിട്ടില്ല കേട്ടോ. ചിലരൊക്കെ പിരിയമുളക് മാത്രം ചേർക്കാറുണ്ട്, അപ്പോൾ കുറച്ചും കൂടി നല്ല കളർ കിട്ടേ. പക്ഷെ നമ്മളിവിടെ പിരിയമുളകും കൊല്ലമുളകും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കളറും കിട്ടും, എരിവും കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ ആ ഫ്ലേവർ മുമ്പ് നിൽക്കേണ്ട കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. പിന്നെ 1 ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ മുളകിൻ്റെയൊക്കെ കുത്തൽ മാറുന്നത് വരെ കൈയെടുക്കാതെ നല്ലോണം ഇളക്കി കൊടുക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെയും ചെയ്യുകയും ചെയ്യും. ഇനി ഇത് നല്ല കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. പിന്നെ അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് അതങ്ങ് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തോടൊക്കെ പൊളിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് കൈയെടുക്കാതെ ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചാൽ ആ ആവിയിലൊക്കെ ഒന്ന് വെന്തും കൂടി വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കടായി നിറച്ചും ഉള്ളി ഇട്ടതാണേ. ഇപ്പോൾ അത് വാടി വന്നപ്പോഴത്തേക്കും ഇത്രയും ആയിട്ടുണ്ട്, നല്ലോണം ചുരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തിളച്ച വെള്ളമാണ്. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുതേ, തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇനി കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടാമതും കൂടി 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ ഇനിയും കുറച്ചും കൂടെ ഗ്രേവിയൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പക്ഷേ ഇപ്പം 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അത് മതി. ഒത്തിരി ചാറ് വേണമെന്നില്ല. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കണം.
മൂടി വെച്ചിട്ട് ആ അരപ്പൊക്കെ അതിനകത്ത് പിടിച്ച് നല്ല സെറ്റാവുന്ന വരെ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇത് ആ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ അതിന് പകരം ഒരു തക്കാളി നമുക്ക് ഇട്ടാലും മതി, അരച്ച് ചേർത്താലും മതി. പിന്നെ ആ സ്വാദൊന്ന് ക്രമീകരിക്കാനായിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഒത്തിരി കൂടരുത് കേട്ടെങ്കിൽ പിന്നെ മധുരമായി പോകും. ഒരു നുള്ള് മതി. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും ലാസ്റ്റ് നമ്മളൊരു സംഭവം ചെയ്യും കേട്ടോ. അതാണ് ഈ മുട്ട റോസ്റ്റിന് അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ പച്ചമുളകൊന്നും നമ്മൾ ആദ്യമേ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ എളുപ്പം. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ആ ചാറും എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് മൂടി വെക്കണം, ഒന്ന് ഇളക്കിയതിന് ശേഷം. മുട്ട നമുക്ക് ഒന്ന് വരഞ്ഞിടാം. പിന്നെ വരഞ്ഞിടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചുമ്മാ വെറുതെ ഇട്ടാലും മതി കേട്ടോ. ഞാൻ പക്ഷേ എപ്പോഴും മുട്ട പുഴുങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ടാണ് ഇടുന്നത്. എനിക്ക് മാത്രമേ ഈ അരപ്പൊക്കെ അതിനകത്ത് കയറത്തുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഈ മുട്ട റോസ്റ്റ് ഇങ്ങനെ അല്ലാതെ ചെയ്തിട്ടുള്ളവർക്ക് മല്ലിയില ഇട്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ വറുത്തരച്ച മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പികൾ ഓരോന്നായിട്ട് ഞാൻ ഇടാമേ. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ മുട്ടക്കറിയുടെയൊക്കെ റെസിപ്പി ഇടാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഒന്നും കൂടെ ഇളക്കിയൊക്കെ നോക്കിയിട്ട്. അപ്പം അരപ്പൊക്കെ അതിനകത്തോട്ട് പിടിച്ചിട്ടുണ്ട്. മുട്ടയുടെ നമ്മൾ വരഞ്ഞ് വെച്ച അതിനകത്തോട്ടൊക്കെ ഈ മസാലക്കൂട്ടും എല്ലാം യോജിപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കടുക് താളിക്കണം. നമ്മൾ ആദ്യം വെറുതെ എണ്ണ ഒഴിച്ചിട്ട് സവാളയൊക്കെ വഴറ്റി എടുത്തതേ ഉള്ളേ. അപ്പോൾ കടുക് താളിക്കാനായിട്ട് നമ്മളൊരു കുഞ്ഞ് കൈച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഞാനൊരു മുട്ടക്കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്മോക്കി എഗ് മസാല. അത് പിന്നെ സ്മോക്ക് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, മുട്ടക്കറി ഉണ്ടാക്കാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്, സൺഫ്ലവർ ഒന്നും വേണ്ട കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ചൊരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 2 പച്ചമുളക് ചരിച്ചരിഞ്ഞതും, ഒരു 3-4 വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും കൂടി കനം കുറച്ച് നീളത്തിലരിഞ്ഞതും അതും കൂടി ചേർത്ത് കൊടുത്തിട്ട്, പിന്നെ ഒരു 2 വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ മുട്ടക്കറിക്ക് ശരിക്കുമുള്ള ടേസ്റ്റ് കൊടുക്കുന്നത്. അതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ, കരിഞ്ഞൊന്നും പോകരുത്, എന്നാൽ പച്ചമണം മാറുകയും വേണം. എന്നിട്ട് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇടിയപ്പത്തിനും അപ്പത്തിനും പൊറോട്ടയ്ക്കുമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മുട്ടക്കറി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ കറിവേപ്പിലയും കൂടി പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ മുട്ടക്കറിയുടെ മേളിലോട്ട് ഇങ്ങനെ ഒഴിച്ച് നല്ലോണം സെറ്റാക്കി എടുക്കണം.